പഠനവും കളികളും മാത്രമല്ല കുട്ടികളുടെ പരീക്ഷണങ്ങളും ഇപ്പോൾ കമ്പ്യൂട്ടർ ലോകത്താണ് നടക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സിലുള്ള ഇടവേളകളിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റും അലക്സയും പോലെയുള്ള വെർച്വൽ അസിസ്റ്റൻറ്റിനെ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് കൊച്ചി കാക്കനാടുള്ള 9-ാം ക്ലാസ്സുകാരൻ എറിക് ജോൺ ലൂയിസ്. ഈ ലോക്ക്ഡൗൺ ആദ്യം തുടങ്ങിയപ്പോൾ നല്ല രസമൊക്കെ ആയിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് സ്ലോലി സ്ലോലി മനസ്സ് ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു എന്താണ് ഈ കുറേ ബോറടിക്കാൻ തുടങ്ങി. ഒരു ദിവസം എൻ്റെ അച്ഛൻ കോഡിങ്ങിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് പിന്നെ പറഞ്ഞ് ഇത് വെച്ച് ഇങ്ങനെയൊക്കെ സൺലൈൻ ഉണ്ടാക്കാം, റോബോട്ട്സ് അതെല്ലാം ഉണ്ടാക്കാം. അപ്പം എനിക്ക് ആദ്യം തന്നെ നല്ല ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ബോറടിച്ചപ്പോൾ എനിക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, പഠിച്ച പ്രോഗ്രാമിംഗ് വെച്ച് ആപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ആദ്യം വികസിപ്പിച്ചത് ആമസോണിന്റെ അലക്സ പോലെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമാണ്. പിന്നീട് ഒരു ട്രാൻസ്ലേറ്റർ പ്രോഗ്രാം ചെയ്തു. ഏറ്റവും ഒടുവിലാണ് കാറുകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രോഗ്രാം ഉണ്ടാക്കിയത്. ഈ സ്മാർട്ട് സെക്യൂരിറ്റി സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനൊരു കാർ ഓണറാ, ഇപ്പം എനിക്ക് കാറിലോട്ട് എൻ്റർ ചെയ്യണമെങ്കിൽ എനിക്കൊരു പാസ്വേഡ് ഇടണം. ഇപ്പം ആ പാസ്വേഡ് റോങ് ആണെങ്കിൽ എൻ്റെ ഫോണിൽ തന്നെ ഒരു ഒ ടി പി വരും, അത് വെച്ച് എൻ്റർ ചെയ്യാനും പറ്റും. ആ സമയത്ത് ഈ പ്രോഗ്രാം ഒരു ഫോട്ടോ എടുക്കും. സ്വന്തമായി ഗൂഗിൾ പോലൊരു കമ്പനി തുടങ്ങുക എന്നതാണ് എറിക്കിൻ്റെ സ്വപ്നം. ആസ്ട്രോഫിസിക്സിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് താല്പര്യം മാറിയതിന് ലോക്ക്ഡൌണും കാരണമായെന്ന് അമ്മയും അച്ഛനും പറയുന്നു. കൊച്ചിയിൽ നിന്നും സോളമൻ റഫേലിനൊപ്പം സൗമ്യ കൃഷ്ണ, ഏഷ്യാനെറ്റ് ന്യൂസ്.